ഇന്ന് നമ്മളൊരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ പോവാട്ടോ. വേറെ ആർക്കുമല്ല നമ്മളെ ശരത്തിനെന്നെ വേണ്ടിയിട്ടാണ്. ഓൻ കുറേ കാലമായി പറയുന്നു ഒരു ഡോഗിനെയൊക്കെ വളർത്തണംന്ന്. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടിയാണ് വണ്ടിയൊക്കെ എടുത്ത് സെറ്റായി പോകുന്നത്. അപ്പൊ കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെങ്കിൽ എന്തായാലും എടുക്കും ട്ടോ. ചെന്ന് കണ്ടപ്പോ നല്ല മിടുക്കത്തി ഒരു ബീഗിളാണ്. ഏകദേശം ഒരു 3 വയസ്സ് പ്രായമുണ്ട് ട്ടോ. അപ്പൊ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല ഫ്രണ്ട്ലി ഡോഗാണ്. പിന്നൊന്നും നോക്കിയില്ല എടുക്കാന്നുള്ള തീരുമാനം തന്നെ ട്ടോ. അപ്പൊ അവര് നമുക്ക് തരുന്നത് കൂടടക്കാണ്. അപ്പൊ അതിനുവേണ്ടി ഓട്ടോറിക്ഷയൊക്കെ വിളിക്കണം. അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിക്കട്ടെ. നമ്മളെ പരിചയത്തിലുള്ള ഒരു ഓട്ടോറിക്ഷക്കാരനാണ് വിളിച്ചത്. അപ്പൊ ആള് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ പെറ്റ് ഷോപ്പിൽ പോയിട്ട് നന്ദുവിന് കുറച്ച് ഫുഡൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നോക്കി കുറച്ച് ഫിഷിനെയൊക്കെ നോക്കി അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് ട്ടോ. നമ്മളെ സ്ഥിരം സ്പോട്ട് തന്നെയാണിത്. അങ്ങനെ നേരെ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് നമ്മളെ പെണ്ണിനെ എടുത്ത് നേരെ ശരത്തിന്റെ വീട്ടിൽ കൊണ്ടാക്കി ട്ടോ. ആൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട് ട്ടോ. പുതിയ സ്ഥലമായതുകൊണ്ട് അത്ര പരിചയമായിട്ടില്ല. അപ്പൊ അതൊക്കെ ഓക്കെ വരും. കുറച്ച് സമയം എടുക്കുക. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പോകുന്ന വഴിക്കുണ്ട് നമ്മളെ വവ സുരേഷേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാണെങ്കിൽ ഒരു അതിഥി. അങ്ങനെ അതിഥിനെയും കണ്ട് രാത്രിയായ സമയത്ത് ഞാനും കണ്ണനും പോയി ഓരോ ഹാഫ് ഷവായി മേടിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവച്ച് അവന്റെ ടെറസിന്റെ മുകളിൽ കയറി ഞങ്ങൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് അങ്ങ് കഴിച്ചിട്ടോ. അപ്പൊ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.